ഹലോ മച്ചാന്മാരെ, നിങ്ങളൊരു ഫൺ വൈബുള്ള ഫ്രണ്ട്സ് ആൻഡ് ഫൺ വൈബ് കോമഡി ഉള്ള മൂവിയാണെങ്കിൽ തപ്പം ഇങ്ങനെ ഹാങ് ഓവർ എന്ന് പറഞ്ഞ ബെസ്റ്റ് മൂവി നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇത് ഒരു ഡേയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന ഒരു സിനിമയാണ്. വൺ ഓഫ് ദ ബെസ്റ്റ് കോമഡി മൂവിയാണ് ഹാങ് ഓവർ എന്നത്. 4 സുഹൃത്തുക്കളുടെ ഒരു ബാച്ചിൽ പാർട്ടിയാണ് ഹാങ് ഓവർ എന്ന മൂവി. വിവാഹത്തിന് മുമ്പ് ഒരു രാത്രി അടിച്ചു പൊളിക്കാൻ അവർ ലാസ് വെഗാസിലേക്ക് പോകുന്നു. പക്ഷേ പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ വരനെ കാണാൻ കഴിഞ്ഞ രാത്രി എന്താണ് സംഭവിച്ചതെന്നും ആർക്കും ഓർമ്മയില്ല. റൂമിൽ ഒരു കുഞ്ഞ്, ബാത്റൂമിലാണെങ്കിൽ ഒരു കടുവ, പിന്നെ ഒരു പോലീസ്. അങ്ങനെ ഓരോ ക്ലൂകളും അന്വേഷിച്ച് വരനെ കണ്ടുപിടിക്കാൻ പോവുകയാണ്. അതിലുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങളും കുഴപ്പങ്ങളും പറയുന്ന കഥയാണ് ഹാങ് ഓവർ എന്ന സിനിമ. ഇതൊരു മസ്റ്റ് വാച്ച് മൂവിയാണ്.